ഹായ് ഫ്രണ്ട്സ്, മിറാക്ക ഓഫീസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുത്ത കളക്ഷൻ എന്താണെന്ന് വെച്ചാൽ കലങ്കാരി ഫാബ്രിക് വരുന്ന ഒരു സൂപ്പർ കോട്ട് സെറ്റ് ആണ്. ഹൈനക്കോട് കൂടി വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ കോട്ട് സെറ്റ് വരുന്നത്. പിന്നീട് നമ്മുടെ ടോപ്പിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വൺ സൈഡ് ആയിട്ട് ഒരു പോക്കറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഒരു ഫ്ലാപ്പ് പിടിപ്പിച്ചിട്ട് ഒരു ബട്ടൺ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ ടോപ്പിന്റെ നടുവിലായിട്ട് ചെറിയൊരു ബട്ടൺ 3-4 സെറ്റ് ചെയ്തിട്ട് താഴെ മിഡിൽ സ്ലിറ്റ് ആയിട്ടും വന്നിട്ടുണ്ട്. ഇനി ഈ കോട്ട് സെറ്റ് വരുന്നത് 4 ഷെയ്ഡുകളിലായിട്ടാണ്. അതിലൊരു ഷെയ്ഡാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്, ഈ ബ്ലാക്ക്. പിന്നീട് വരുന്ന കളേഴ്സ് ഏതാണെന്ന് വെച്ചാല് ഹെന്ന ഗ്രീനിൽ വരുന്നുണ്ട്, മെറൂണിൽ വരുന്നുണ്ട്, ബ്രൗണിലും വരുന്നുണ്ട്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് L2 XXL ആണ് സൈസ് വരുന്നത്. കോട്ട് സെറ്റിന്റെ റേറ്റ് വരുമ്പോൾ 855 ആണ് വരുന്നത്. വളരെ അഫോർഡബിൾ ആയ ഒരു പ്രൈസ് ആണ് ഞങ്ങൾ ഇതിലിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന കോഡ് നമുക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും പുതിയ കളക്ഷനുമായി മിറാക്കിൾ ഔട്ട്ഫിറ്റ്സ് വരും. Thank you.